എന്താണ് രണ്ടുപേരുടെ മുഖത്ത് തീരെ സന്തോഷമില്ലല്ലോ. ഞങ്ങളുടെ മുഖത്ത് സന്തോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളല്ലോ അവിടുത്തെ വിഷയം. ആ എന്താ പറയുക, മുഖത്തടിച്ചില്ല അങ്ങനെ ഒരു വർത്താനം. നമ്മൾ അങ്ങനെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ജോണേ, നിന്റെ പ്ലാൻ അനുസരിച്ച് ഈ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ രണ്ടുപേരും നിന്ന് തരുന്നുമുണ്ട്. എന്നിട്ട് ഞങ്ങളെ കയറി എന്തിനാ ചൊറിയാൻ നിൽക്കുന്നത്? അയ്യോ, ഇത് ചൊറിച്ചില്ല, നിങ്ങൾക്കുള്ള യഥാർത്ഥ പണി ഞാനേറിയിൽ നടക്കുന്നതല്ലേ ഉള്ളൂ. അതെ, നിങ്ങൾ മുഴുവൻ എന്താ പറയുന്നത് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? മായ, ഇവിടെ നടക്കുന്നത് ശ്രദ്ധിക്കണ്ട, മായ ട്രെയിനിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓ, എന്നിട്ട് ട്രെയിനിങ് നടത്താൻ നിന്ന് ശ്യാം ഇത് ഇവിടെ പോയി കിടക്കാണാവോ? ഞാൻ അധികം വലിച്ചു കിട്ടുന്നൊന്നുമില്ല, വന്ന കാര്യത്തിലേക്ക് കിടക്കാം. ഞാനിവിടെ മാനേജറായിട്ട് ജോയിൻ ചെയ്ത ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ പെർമനന്റ് സ്റ്റാഫുകൾക്ക് ഒരു ട്രെയിനിങ് നടത്തുന്നത്. നേരത്തെ ഇന്റേൺഷിപ്പിന് വന്ന മീരയ്ക്ക് നമ്മൾ ട്രെയിൻ ചെയ്തിരുന്നു. അപ്പോൾ അഗെയിൻ നമുക്ക് ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ശ്യാമിനെ തന്നെ ട്രെയിൻ ചെയ്യാൻ കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മനുവിനും രാകേഷിനും ശ്യാമിനെ നേരത്തെ അറിയാം, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്കറിയാം. അയ്യോ, ഇവർക്ക് ഭയങ്കര സന്തോഷം. വെരി ഗുഡ്. എന്തായാലും തൽക്കാലം ഇപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ ട്രെയിനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അഡീഷണൽ ട്രെയിനിങ് ആവശ്യമുണ്ടെങ്കിൽ അത് കമ്പനി തീരുമാനിക്കും. ഓക്കെ അല്ലേ? എന്താ പായ, മുഖത്ത് തീരെ സന്തോഷമില്ലല്ലോ. അല്ല, പെട്ടെന്ന് ഒരു ദിവസത്തെ ട്രെയിനിങ് ഉള്ളൂ എന്ന് സാർ പറഞ്ഞപ്പോ ഒരു വിഷമം. അയ്യോ, അതോർത്ത് വിഷമിക്കണ്ട, ഇപ്പൊ ഒരു ദിവസത്തെ ട്രെയിനിങ് ഉള്ളൂ എന്നല്ലേ കൃഷ്ണ സാർ പറഞ്ഞു. നമുക്ക് റിക്വസ്റ്റ് എടുത്ത് കൂടുതൽ ദിവസത്തെ ട്രെയിനിങ് അറേഞ്ച് ചെയ്യാം. മാത്രമല്ല, മീരയ്ക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഏത് പാതിരാത്രി ആണെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ മായയ്ക്ക് വേണ്ടി എപ്പോഴും അവൈലബിൾ ചെയ്യാം. ശ്യാമിനോട് പറഞ്ഞതനുസരിച്ച് നമ്മൾ ഈ ട്രെയിനിങ്ങിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്താൻ പോകുന്നത് ഒരു കസ്റ്റമറിനോട് നമ്മുടെ പ്രൊഡക്റ്റ് സംബന്ധമായ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞു കൊടുക്കാം എന്നതിനെ കുറിച്ചായിരിക്കും. നിങ്ങൾ ആക്ച്വലി പുലികളാണെന്ന് എനിക്കറിയാം, പക്ഷേ മാർക്കറ്റിൽ മാറി വരുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് നമ്മളും അപ്ഡേറ്റഡ് ആയിരിക്കണം. അതൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരും. അപ്പൊ നമുക്ക് ഒരുപാട് താമസിക്കണ്ടേ, തുടങ്ങിയത് സാർ ഉറപ്പായിട്ട്. അപ്പോ ഞാനിരുന്ന് സമയം മെനക്കെടുത്തൊന്നുമില്ല, ട്രെയിനിങ് നടക്കട്ടെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോ നമ്മള് ആദ്യമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ കസ്റ്റമേഴ്സിനോട് ഇനീഷ്യൽ കോൺവെർസേഷൻ എങ്ങനെ തുടങ്ങണം എന്നാണ്. മനു, ഒന്നും കൂട്ടോ. ഞാനോ? ആ, നീ തന്നെ വാ. ഞാൻ ട്രെയിനിങ് അല്ലേ, ട്രെയിനർ തന്നെ അവരോട് വെച്ച് കാണിച്ചു തന്നാ മതി. മനു, എന്റെ ട്രെയിനിങ് എങ്ങനെ കൊണ്ടുപോകണം തീരുമാനിക്കണം ഞാനാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ ഇവിടെ വിളിച്ചാൽ വിട്ടോളൂ. ഇതെവിടുത്തെ നിയമം? അത് ഇവിടുത്തെ നിയമം. നിനക്ക് അവിടെ പോകുന്നതിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരാം. ഓ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്തിനാ ഇങ്ങനെ വഴക്കെടുത്തത്? ഞാൻ വന്നാ മതി. പക്ഷേ എനിക്കാണെങ്കിൽ ഇന്നത്തെ കാര്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആ. അയ്യോ, മായേനെ പിന്നെ വിളിക്കാം. ഇപ്പൊ എന്തായാലും മനുവിനെ വരട്ടെ, വാ. ഞാനൊന്നും ഇല്ല. ഇത് ഇവന്മാര് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന നിന്നെ ഈ പിന്നീട് പോവാൻ പോകും. എനിക്ക് അറിയാതെ പഴയ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സീനാവും. അപ്പൊ രണ്ടുപേർക്കും ദോഷം ചെയ്യും. പ്രത്യേകിച്ച് നിനക്ക് നീ പിന്നീട് പോകാൻ പോകും. ഒരു സമാധാനം തരരുത്. എന്താണ് നീ ചെയ്യേണ്ടത്? മനു, ഞാനാണ് കസ്റ്റമർ എന്ന് കരുതുക. എന്റെ കമ്പനിക്ക് കുറച്ച് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സേവനങ്ങളുടെ ആവശ്യമുണ്ട്. എങ്ങനെയായിരിക്കും മനുവിനെ അടിച്ചിടുക? പല രീതിയിൽ അടിച്ചിടാം. ഏത് രീതിയിലാണ് അടിച്ചിടേണ്ടത്? ബിസിനസ് എങ്ങനെ നേടിയെടുക്കാമെന്നതിനെ കുറിച്ച് മാത്രം മനു പറഞ്ഞാൽ മതി. അത്ര ഇത് ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ആദ്യം ഒരു കസ്റ്റമറെ വിളിക്കുന്നു, അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം ഫോണിലൂടെയോ നേരിട്ടോ നമ്മുടെ കമ്പനിയുടെ പോളിസികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ നമ്മുടെ കമ്പനിയുമായിട്ട് കോമ്പറ്റീഷനിൽ നിൽക്കുന്ന കമ്പനികളും നമ്മുടെ കമ്പനിയും ഈ രണ്ട് പോളിസിയും തമ്മിൽ വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ബിസിനസ് പോളിസി ക്ലോസ് ചെയ്യുന്നു. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, ജോണേ ഒന്ന് കൊണ്ടുവരാം. മനു, ഞങ്ങൾ രണ്ടുപേരും ഒരു കമ്പനിയുടെ മുതലാളിമാരാണ്. ഞങ്ങളോട് അടുത്ത് വന്ന് മനു ഞങ്ങളിൽ നിന്ന് ബിസിനസ് നേടിയെടുക്കണം. ചെയ്താണേ ആർക്ക് സീൻ അടിപൊളി. ഇങ്ങനെയാണ് ട്രെയിനിങ് നടത്തേണ്ടത്.
നമുക്കറിയാത്ത പല കാര്യങ്ങളും ഇതേപോലെ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് മെത്തേഡ് സഹായിക്കും. ശരിയല്ലേ രാജേഷ്? അതെ അതെ, ഇവൻ ഇനി ഏത് ട്രെയിനിങ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഇമാരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകണമെന്ന് എനിക്കൊരു പിടിയില്ല. നമുക്ക് ഇന്ന് മുഴുവൻ സമയമില്ല കേട്ടോ മനു. വളരെ എളുപ്പത്തിൽ ബിസിനസ് നേടിയെടുക്കാന്ന് പറഞ്ഞാലേ, അതിന് ചെയ്ത് കാണിക്കും. ഗുഡ് മോർണിംഗ് സാർ, ഞാനാണ് ഇന്നലെ സാറിന് ഫോണിലൂടെ വിളിച്ച് സംസാരിച്ചത്. ആ എന്താണ്, ഞങ്ങൾക്ക് അധികം സമയമില്ല, പറയാനുള്ളത് പറഞ്ഞിട്ട് പെട്ടെന്ന് നോക്കണം. അല്ല ഇപ്പൊ തന്നെ സമയം കഴിഞ്ഞു, അതെ 5 മിനിറ്റ് കൂടെ തരാൻ പറ്റില്ല കേട്ടോ. മതി സാർ, അത്രയും തന്നാ മതി. നിങ്ങളുടെ കമ്പനിക്ക് കുറച്ച് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സേവനങ്ങൾ വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ. കഴിഞ്ഞ 25 വർഷമായിട്ട് ഞങ്ങളുടെ കമ്പനി ഇന്ത്യയിലെ ഒരുപാട് വലിയ ബ്രാൻഡുകൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സേവനങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നു ഉറപ്പുണ്ട്. പക്ഷേ എനിക്കത്ര ഉറപ്പൊന്നുമില്ല. നിങ്ങൾ കേരള മാർക്കറ്റിൽ പുതുതാണല്ലോ, അങ്ങ് ബോംബെയിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യമില്ല. കേരള മാർക്കറ്റിൽ നിങ്ങൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കാണിക്കാൻ പറ്റുമോ എന്നാണ് നമ്മുടെ ചോദ്യം. ചോദിച്ചു കേട്ടില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് കാണിക്കാൻ പറ്റുമെന്ന്? എന്റെ പൊന്നുമായ കൂടത്തിൽ വറക്കുന്ന ഒരുത്തനല്ല അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, കുറച്ച് മനുഷ്യത്വം കാണിച്ചുകൂടെ. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഉത്തരമുട്ടിയെങ്കിൽ ഇവിടെ ഇറങ്ങി പോകുന്നതാണ് നല്ലത്. വെറുതെ വലിഞ്ഞേരും ഞങ്ങളുടെ കൂടെ സമയം കളയാനായിട്ട് യൂസ്ലെസ്. സാർ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. നമ്മൾ സർവീസിന് വേണ്ടി ഒരാളെ സമീപിക്കുമ്പോൾ അയാൾക്ക് മാർക്കറ്റിനെ കുറിച്ച് എത്രത്തോളം അറിവുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സാറിപ്പോൾ പറഞ്ഞു കേരള മാർക്കറ്റിൽ ഞങ്ങൾക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളത്. ആക്ച്വലി സാറിന്റെ കമ്പനി ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത് പാൻ ഇന്ത്യൻ അടിസ്ഥാനത്തിലാണ്. സാറിന്റെ പ്രൊഡക്റ്റ് ലോക്കൽ മാർക്കറ്റുകളിൽ മാത്രം ഒതുങ്ങിയതുകൊണ്ട് ഒരിക്കലും ഭാവിയിൽ ബിസിനസ് വളർച്ച ഉണ്ടാവുന്നില്ല. അതിന് ഗ്ലോബലി ചിന്തിക്കണം. അതിന്റെ ആദ്യഘട്ടമായി ബിസിനസ് പാൻ ഇന്ത്യൻ അടിസ്ഥാനത്തിൽ വളരണം. അടുത്ത ഘട്ടമായി ഇന്ത്യക്ക് പുറത്ത് വളരണം. ഇതിന് കൃത്യമായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. ഞങ്ങൾക്കങ്ങനെ ഇന്ത്യൻ രീതിയിൽ വളരണ്ടെങ്കിലും ഈ ചിന്ത തന്നെയാണ് സാർ ഏറ്റവും വലിയ തെറ്റ്. കേരളം വളരെ ചെറിയൊരു മാർക്കറ്റാണ്, പക്ഷെ കേരളത്തിന് സാധ്യതകൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ബിസിനസ് വളരണമെങ്കിൽ കേരളത്തിന് പുറത്തെ മാർക്കറ്റിലേക്ക് ബിസിനസ് എത്തിച്ചേ മതിയാവും. അങ്ങനെ എനിക്ക് എത്തിക്കണ്ടെങ്കിലോ? നീ എന്ത് മണ്ടത്തരാളെ പറഞ്ഞു, അവൻ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഓരോ മണ്ടത്തരം വിളിച്ചോളേ. ആ നീ നന്നായിട്ട് പെർഫോം ചെയ്തു, ഈ സിറ്റുവേഷൻ നീ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തു. നമ്മുടെ മനുവിന് എല്ലാവരും നല്ലൊരു കൈഡ് കൊടുത്തേ. അല്ല സാർ, ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞല്ലേ? ആ കഴിയാറാവുന്നുണ്ട് സാർ. ആ ഫീഡ്ബാക്ക് ഞാൻ സാറിന് അറിയിക്കാം. ഉറപ്പായിട്ട് സാർ. ആ നാളെ രാവിലെയാണോ സാർ? ഷുവർ ഷുവർ. ഓക്കെ സാർ, ബൈ. എങ്ങനെയുണ്ടായിരുന്നു സാറിന് ട്രെയിനിങ്? എന്റെ മനു, എന്തൊരു പെർഫോമൻസ് ആണോ, ശരിക്കും തകർത്തു കേട്ടോ. പിന്നെ മാത്രല്ല കുറെ അധികം കാര്യങ്ങൾ എനിക്ക് പഠിക്കാനും പറ്റി. പിന്നെ അതൊക്കെ ഇനിയുള്ള കരിയറിൽ എന്തായാലും ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ അല്ലേ? ഇതൊക്കെ ഇവിടുത്തെ ഓരോ എക്സ്പീരിയൻസ് നിന്ന് കിട്ടിയാണ് മായ, അല്ലാതെ ഞാൻ എന്റെ കയ്യിൽ നിന്നൊന്നും പ്രത്യേകിച്ച് എടുത്തിട്ടില്ല. എടാ നീ നേരത്തെ പോയത് കാരണമാണ് അടുത്ത സെഷനിൽ എനിക്കും മായയ്ക്കും ബെസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയത്. പിന്നെ നീ തുടക്കത്തിൽ ഐസ് ബ്രേക്കും ചെയ്തില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. എന്നാലും ശ്യാമേ, നിൻ്റെ അടുത്ത് ഞാൻ പ്രതീക്ഷയില്ല. ഇപ്പൊ അടുത്ത പണിയൊക്കെ തരാൻ വേണ്ടിട്ട് റെഡി ആക്കിട്ട് വാ വീഴ്ത്താനായിട്ട്. വീഴാതിരിക്കാൻ നമ്മളും കുറെ ഒക്കെ നോക്കും. അല്ലടാ പിന്നല്ല, എന്നാ പിന്നെ പോട്ടെ.
Thank you.